गुड मॉर्णिंग कॉर्पोरेट अकाउंटिंग इंडेक्स अड़ क्लास नमुक ना इंडेक्स 16 आज डिस्कस कई क्लास नाम डिस्कस रीवैल्युएशन डिक्रीस अंब ना डिस्कस रीवैल्युएशन इंक्रीस डिस्कस अब रीवैल्युएशन अमाउंट कैरिंग अमाउंट कूड़ी अद ना रीवैल्युएशन इंक्रीस अदय रीवैल्युएशन अमाउंट कैरिंग अमाउंट कुछ अब ना रीवैल्युएशन डिक्रीस अंटेम ट्रीटमेंट ना कई दिवस डिस्कस इन नमुक इन क्लास कड़क इन आदि क्वस्टन या क्वस्टन वाईक ए फैक्ट्री हास् ए कैरिंग वैल्यू ऑफ रुपीस 22 लाख 2 years ago it was revalued upward from 20 lakhs it has been revalued at 19 lakhs how will you treat the decrease in value അവ മൂന്ന് ഫിഗേഴ്സ് ആണ് തന്നിരിക്കുന്നത് കാരിയിങ് വാല്യൂ തന്നിട്ടുണ്ട് റീവാലുവേഷൻ വാല്യൂ തന്നിട്ടുണ്ട് രണ്ട് കൊല്ലം മുമ്പത്തെ ഒരു കേസും തന്നിട്ടുണ്ട് അപ്പോൾ ആദ്യം നമ്മൾ എന്താണ് ചെയ്യേണ്ടത് ആദ്യം തന്നെ എന്ത് എഴുതി വെക്കുക നമ്മൾ റീവാലുവേഷൻ എമൗണ്ടും അതുപോലെ കാരിയിങ് എമൗണ്ടും എഴുതി വെച്ചിട്ട് വേണം നമ്മൾ അത് കഴിഞ്ഞിട്ട് നമുക്ക് അടുത്ത അഡ്ജസ്റ്റ്മെൻറ്റിൻ്റെ ട്രീറ്റ്മെൻറ്റ് നോക്കാം അപ്പോൾ ആദ്യം എന്താണ് എഴുതുക റീവാലുവേഷൻ എമൗണ്ട് കറണ്ട് ഇയറിലിട്ട് ഇപ്പം നടന്നപ്പോൾ റീവാലുവേഷൻ എമൗണ്ട് എത്രയായിരുന്നു 19 ലാക്സ് ആയി ടു ലാസ്റ്റ് സെൻറ്റൻസ് ഇറ്റ് ഹാസ് ബീൻ റീവാല്യൂഡ് അറ്റ് 19 ലാക്സ് അപ്പോൾ ഇപ്പോഴത്തെ റീവാലുവേഷൻ എമൗണ്ട് 19 ലാക്സ് ആണ് ദെൻ അതിൻ്റെ ക്യാരിയിങ് എമൗണ്ട് 22 ലാക്സ് ആണ് അപ്പോൾ എന്താണ് റീവാലുവേഷൻ എമൗണ്ട് ക്യാരിയിങ് എമൗണ്ടിനേക്കാൾ കുറവാണ് അപ്പോൾ എന്താ വരിക നമുക്ക് റീവാലുവേഷൻ ഡിക്രീസ് ആണ് വരിക അപ്പോൾ എത്ര തന്നെയാണ് ഡിഫറൻസ് വന്നിരിക്കുന്നത് 22 ലാക്സും 19 ലാക്സും നമ്മൾ ഡിഫറൻസ് 3 ലാക്സ് ആണ് നമുക്ക് എന്തായിട്ട് വരിക റീവാലുവേഷൻ ഡെഫിസിറ്റ് ആയിട്ട് വരിക ഇന്നലെ ചെയ്ത പ്രോബ്ലത്തിൽ നമ്മൾ എന്താ ചെയ്തത് നേരിട്ടിട്ട് നമ്മൾ എന്തിലേക്ക് ചെയ്തു നേരെ നമ്മൾ ഇതിലേക്ക് റീവാലുവേഷൻ അഡ്ജസ്റ്റ്മെൻ്റ് എന്തിലേക്ക് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റി കാരണം മുമ്പത്തെ അഡ്ജസ്റ്റ്മെൻറ്റുകളൊന്നും തന്നിട്ടില്ല മുമ്പത്തെ റീവാലുവേഷൻ ഇൻക്രീസിനെ കുറിച്ച് ക്വസ്റ്റ്യനിലൊന്നും തന്നിട്ടുണ്ടായിരുന്നില്ല പക്ഷേ ഇവിടെ എന്ത് തന്നിട്ടുണ്ട് ഇവിടെ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട് എന്താ ഒരു സെൻറ്റൻസ് തന്നിട്ടുണ്ട് 2 years ago ഇറ്റ് വാസ് റീവാലുഡ് അപ്വേർഡ് ഫ്രം 20 lakhs അതായത് ഇപ്പോൾ ക്യാരിയിങ് എമൗണ്ട് എത്രയാണ് 22 lakhs ആയത് എങ്ങനെയാണെന്ന് വെച്ചാൽ രണ്ട് വർഷം മുമ്പ് ഒരു റീവാലുവേഷൻ നടന്നപ്പോൾ 20 lakhs നിന്നാണ് ഇപ്പോഴത്തെ 22 lakhs ആയത് അന്നത്തെ ക്യാരിയിങ് എമൗണ്ട് 20 lakhs ആയിരുന്നു രണ്ട് വർഷം മുമ്പത്തെ എന്നിട്ട് ആ സമയത്ത് റീവാലുവേഷൻ നടത്തിയപ്പോഴാണ് നമുക്ക് എത്ര കിട്ടിയത് 22 lakhs കിട്ടിയത് അപ്പോൾ 20 lakhs നിന്ന് 22 lakhs ആയി അപ്പോൾ അവിടെ നമുക്ക് എന്ത് വന്നിട്ടുണ്ടാവും റീവാലുവേഷൻ സർപ്ലസ് വന്നിട്ടുണ്ടാകും അതാണ് നമുക്ക് പ്രീവിയസ് ഇൻക്രീസ് എന്ന് പണ്ട് എത്ര എഴുതാം നമുക്ക് 2 lakhs എഴുതാം ഓക്കെ അപ്പോൾ നമ്മുടെ ഈ ഡിക്രീസ് മുഴുവൻ നമ്മളിപ്പോൾ തന്നെ PL അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യേണ്ട നമ്മൾ എന്താ പഠിച്ചത് മുമ്പത്തെ എന്തെങ്കിലും ഇൻക്രീസ് ഉണ്ടെങ്കിൽ അത് വെച്ച് കോമ്പൻസേറ്റ് ചെയ്ത് ബാക്കി വരുന്ന നഷ്ടം മാത്രമേ നമ്മൾ PL അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യേണ്ട ആവശ്യമുള്ളൂ അപ്പോൾ ഇവിടെ ക്വസ്റ്റ്യനിൽ തന്നതനുസരിച്ച് നമ്മൾ എന്ത് കണ്ടുപിടിച്ചു മുമ്പത്തെ വർഷങ്ങളിലത്തെ റീവാലുവേഷൻ ഇൻക്രീസ് ആയിട്ട് ആ അക്കൗണ്ടിൽ എത്ര കിടക്കുന്നുണ്ട് 2 lakhs കിടക്കുന്നുണ്ട് ആ 2 lakhs നമുക്ക് ഇപ്പോൾ ഉപയോഗിക്കാം ഇപ്പോൾ നമുക്ക് റീവാലുവേഷൻ ഡെഫിസിറ്റ് ആയിട്ട് എത്ര വന്നിട്ടുണ്ട് 3 lakhs വന്നിട്ടുണ്ട് ആ 3 lakhs നിന്ന് നമുക്ക് ആ 2 lakhs കുറച്ച് ബാക്കിയുള്ളത് മാത്രം നമ്മൾ എക്സ്പെൻസ് ആയിട്ട് കളഞ്ഞ് ട്രീറ്റ് ചെയ്താൽ മതി ഓക്കെ അപ്പം അങ്ങനെയാണ് എൻ്റെ അഡ്ജസ്റ്റ്മെൻറ്റ് ആ സെൻറ്റൻസ് മനസ്സിലായില്ലേ 2 years ago ഇറ്റ് വാസ് റീവാലുഡ് അപ്വേർഡ് ഫ്രം 20 lakhs ഇപ്പോൾ കിടക്കുന്ന ഇപ്പോഴത്തെ ക്യാരിയിങ് എമൗണ്ട് ആയ 22 lakhs വന്നത് എങ്ങനെയാന്ന് വെച്ചാൽ 2 വർഷം മുമ്പ് ഒരു റീവാലുവേഷൻ നടത്തിയപ്പോൾ 20 നിന്നാണ് 22 ആയിട്ട് നമുക്ക് ഇൻക്രീസ് വന്നത് അങ്ങനെയാണ് നമുക്ക് 2 lakhs റീവാലുവേഷൻ ഇൻക്രീസ് അന്ന് വന്നിരുന്നു അതിപ്പോൾ നമുക്ക് യൂസ് ചെയ്യാനായിട്ട് പറ്റും ഇനി നമുക്ക് ജേണൽ എൻട്രി എഴുതാം മൊത്തം നമ്മൾ PL അക്കൗണ്ടിലേക്ക് ഇന്നലെ നമ്മൾ മൊത്തം നമ്മൾ PL അക്കൗണ്ടിലേക്ക് ഡെബിറ്റ് ആയി ചെയ്ത് എത്രയായിരുന്നു റീവാലുവേഷൻ ഡെഫിസിറ്റ് അത് മൊത്തം നമ്മൾ PL അക്കൗണ്ടിലേക്ക് ഒരു എക്സ്പെൻസ് ആക്കി ഡെബിറ്റ് ചെയ്തു പക്ഷേ ഇവിടെ നമുക്ക് റീവാലുവേഷൻ ഇൻക്രീസ് കിടക്കുന്നത് കൊണ്ട് അതിൽ നിന്ന് എടുത്തിട്ട് ബാക്കിയുള്ളത് ട്രാൻസ്ഫർ ചെയ്താൽ മതി അപ്പോൾ ഇങ്ങനെ ജേണൽ എൻട്രി വരാമെന്ന് വെച്ചാൽ അവിടെ എന്ത് പേര് ഈ 2 lakhs പ്രീവിയസ് ഇൻക്രീസ് എന്ത് പേരിലായിരിക്കും കിടക്കുന്നുണ്ടാവാം റീവാലുവേഷൻ സർപ്ലസ് എന്ന പേരിലായിരിക്കും നമ്മൾ കഴിഞ്ഞ ദിവസം പഠിച്ചതാണ് റീവാലുവേഷൻ ഇൻക്രീസ് ഉണ്ടെങ്കിൽ നമ്മൾ റീവാലുവേഷൻ സർപ്ലസ് അക്കൗണ്ടിലേക്കാണ് ട്രാൻസ്ഫർ ചെയ്യുക അപ്പോൾ 2 വർഷം മുമ്പത്തെ റീവാലുവേഷൻ ഇൻക്രീസ് എമൗണ്ട് ആയ 2 lakhs ഏത് അക്കൗണ്ടിൽ കിടക്കുന്നുണ്ടാവും റീവാലുവേഷൻ സർപ്ലസ് അക്കൗണ്ടിൽ കിടക്കുന്നുണ്ടാവും അതിങ്ങോട്ട് കൊണ്ടുവരിക റീവാലുവേഷൻ സർപ്ലസ് അക്കൗണ്ട് 2 lakhs ഉണ്ട് ദെൻ ഇക്കോളെ നമുക്ക് എത്ര ഡെഫിസിറ്റ് വന്നിട്ടുണ്ട് 3 lakhs നഷ്ടം വന്നിട്ടുണ്ട് അതിൽ 2 lakhs നമ്മൾ റീവാലുവേഷൻ സർപ്ലസിലേക്ക് എടുത്ത് ബാക്കിയുള്ള 1 lakh ആയി നമ്മൾ എവിടേക്ക് ട്രാൻസ്ഫർ ചെയ്തു സ്റ്റേറ്റ്മെൻറ്റ് ഓഫ് പ്രോഫിറ്റ് ഓർ ലോസ് അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്തു 1 lakh
ദെൻ മൊത്തം ഡെഫിസിറ്റ് പ്ലാന്റ് ആൻഡ് പ്രോപ്പർട്ടിയിൽ നമ്മൾ കുറയ്ക്കണം. അതായത് ഇപ്പോൾ 22 വില കാണുന്നോട്ട് നമ്മൾ എത്രയായിട്ട് കുറയ്ക്കണം, 90 lakhs ആയിട്ട് കുറയ്ക്കണം. അപ്പോൾ നമ്മൾ പ്രോപ്പർട്ടി പ്ലാൻ ആൻഡ് എക്യുപ്മെൻറ്റിൻ്റെ വാല്യൂ കുറയ്ക്കണം. അപ്പോൾ കുറയ്ക്കണമെങ്കിൽ എല്ലാ അസറ്റുകൾക്കും ഡെബിറ്റ് ബാലൻസ് ആണ്. അത് കുറയ്ക്കണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം, ക്രെഡിറ്റ് ചെയ്യണം. പ്രോപ്പർട്ടി പ്ലാൻ ആൻഡ് എക്യുപ്മെൻറ്റ് എന്ന് പറഞ്ഞിട്ട് 3 lakhs നമ്മൾ ക്രെഡിറ്റ് ചെയ്തു. അപ്പോൾ ഇതാണ് ജേർണലറി വേരിയ. റീവാലുവേഷൻ സർപ്ലസ് അക്കൗണ്ട് എറ്റർ 2 lakhs, സ്റ്റേറ്റ്മെൻറ്റ് ഓഫ് പ്രോഫിറ്റ് ഓർ ലോസ് അക്കൗണ്ട് 1 lakh, ടു പ്രോപ്പർട്ടി പ്ലാൻ ആൻഡ് എക്യുപ്മെൻറ്റ് 3 lakh. ഓക്കെ, അപ്പോൾ ഇക്കൊല്ലം വന്ന നഷ്ടം 3 lakhs ആണ്. പക്ഷേ പണ്ടത്തെ ലാഭത്തിൽ നിന്ന് നമ്മൾ കുറച്ചിട്ട് ബാക്കിയുള്ള എമൗണ്ട് മാത്രമാണ് നമ്മൾ ആക്ച്വലായിട്ട് ഈ വർഷത്തെ നഷ്ടമായിട്ട് നമ്മൾ ട്രീറ്റ് ചെയ്യുന്നുള്ളൂ. അപ്പോൾ പണ്ടത്തെ ഇൻക്രീസ് റീവാലുവേഷൻ സർപ്ലസ് അക്കൗണ്ടിൽ നിന്ന് കൊണ്ടുവരിക, ബാക്കിയുള്ളത് പി എൽ അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യാം. ഓക്കെ, അടുത്തൊരു ക്വസ്റ്റിനോടും ചെയ്യാം. അനോബ് ലിമിറ്റഡ് ഓൺസ് എ ലാൻഡ് ഹാവിംഗ് എ ബുക്ക് വാല്യൂ ഓഫ് ₹20 lakhs. 3 years back, an increase in land value helped the company to increase the value from 18 lakhs to 20 lakhs. It has been revalued at 14 lakhs. How will you treat the decrease in value? അപ്പോൾ നമ്മൾ നേരത്തെ പ്രോബ്ലം വായിച്ചു കഴിഞ്ഞു. ഞാൻ നേരത്തെ പറഞ്ഞോണം തന്നെ ആദ്യം എന്ത് എമൗണ്ടിൽ എഴുതുക, ആദ്യം റീവാലുഡ് എമൗണ്ടും ക്യാരിയിങ് എമൗണ്ടും എഴുതിയിരിക്കുക. റീവാലുഡ് എമൗണ്ട് എത്രയാണ്, ലാസ്റ്റ് എഴുതി പറഞ്ഞിട്ടുണ്ട് ഇറ്റ് ഹാസ് ബീൻ റീവാലുഡ് അറ്റ് 14 lakhs. അപ്പോൾ റീവാലുഡ് എമൗണ്ട് എന്ന് പറഞ്ഞിട്ട് 14 lakhs എന്ന് എഴുതാം. ദെൻ ക്യാരിയിങ് എമൗണ്ട് എത്രയാണ്, ക്യാരിയിങ് എമൗണ്ട് ബുക്ക് വാല്യൂ എന്ന് പറഞ്ഞിട്ടുണ്ട് അതിനാണ് ക്യാരിയിങ് എമൗണ്ട് 20 lakhs. അപ്പോൾ ഇവിടെ എന്താണ്, റീവാലുവേഷൻ ഡിക്രീസ് ആണ്. കാരണം 14 lakhs ആണ് റീവാലുഡ് വാല്യൂ, അതിനേക്കാൾ കൂടുതലാണ് ക്യാരിയിങ് എമൗണ്ട്. അതായത് ക്യാരിയിങ് എമൗണ്ടിനേക്കാൾ കുറവാണ് നമുക്ക് റീവാലുവേഷൻ നടത്തിയപ്പോൾ കിട്ടിയ എമൗണ്ട്. അതപ്പോൾ നമുക്ക് റീവാലുവേഷൻ ഡെഫിസിറ്റ് ആണ്. എത്ര ഡിഫറൻസ് എമൗണ്ട്, 6 lakh ആണ്. അപ്പോൾ റീവാലുവേഷൻ ഡെഫിസിറ്റ് എന്ന് പറഞ്ഞിട്ട് 6 lakh എഴുതി. കഴിഞ്ഞ പ്രോബ്ലം നമ്മൾ എന്താ ചെയ്തത്, ഈ എമൗണ്ട് തന്നെ നമ്മൾ ലോസ് ആയിട്ട് അപ്പം തന്നെ സ്റ്റേറ്റ്മെൻറ്റ് ഓഫ് പി എൻ അക്കൗണ്ടിലേക്ക് നമ്മൾ സ്റ്റേറ്റ്മെൻറ്റ് ഓഫ് പ്രോഫിറ്റ് ഓഫ് ലോസിലേക്ക് ട്രാൻസ്ഫർ ചെയ്യാണ് ചെയ്തത്. പക്ഷേ ഇവിടെ എന്ത് പറഞ്ഞിട്ടുണ്ട്, മുമ്പത്തെ റീവാലുവേഷൻ ഇൻക്രീസിനെ കുറിച്ച് ഒരു സെൻറ്റൻസ് പറഞ്ഞിട്ടുണ്ട്. എന്താ സെൻറ്റൻസ്, 3 years back, an increase in value helped the company to increase the value from 18 lakhs to 20 lakhs. 3 years മുമ്പ് ഇപ്പോൾ കിടക്കുന്ന 20 lakhs ഇല്ലേ, ഇപ്പോഴത്തെ ബുക്ക് വാല്യൂ എത്രയാണ്, 20 lakhs ആണ്. അത് വന്നത് 3 years മുമ്പ് നമ്മൾ റീവാലുവേഷൻ നടത്തിയിട്ട് 18 lakhs ഉള്ള അതിൻ്റെ വാല്യൂ 20 lakhs കൂട്ടിയിട്ടുണ്ടായിരുന്നു. അതായത് റീവാലുവേഷൻ ഇൻക്രീസ് വന്നിരുന്നു. ഓക്കെ, അതായത് 3 years മുമ്പ് അത്ര ബുക്ക് വാല്യൂ എത്രയായിരുന്നു, 18 lakhs ആയിരുന്നു. അന്ന് നമ്മൾ റീവാലുവേഷൻ നടത്തിയപ്പോൾ നമുക്ക് അന്ന് എന്ത് കിട്ടിയിട്ടുണ്ട്, റീവാലുവേഷൻ ഇൻക്രീസ് കിട്ടിയിട്ടുണ്ട്. 18 നിന്ന് എത്രയായിട്ട് കൂടി, 20 കൂടി. അപ്പോൾ അക്കൊല്ലം നമുക്ക് എന്ത് കിട്ടിയിട്ടുണ്ടായിരുന്നു, റീവാലുവേഷൻ ഇൻക്രീസ് ഓഫ് ₹2 lakhs കിട്ടിയിട്ടുണ്ട്. ഓക്കെ, അപ്പം മുമ്പ് നമ്മൾ നേരത്തെ പഠിച്ചു, മുമ്പ് എന്തെങ്കിലും റീവാലുവേഷൻ ഇൻക്രീസ് ഉണ്ടെങ്കിൽ ഇപ്പോഴത്തെ നഷ്ടം അത് വെച്ച് കോമ്പൻസേറ്റ് ചെയ്ത് ബാക്കിയുള്ള നമ്മൾ എക്സ്പെൻസ് ആക്കിയിട്ട് ട്രീറ്റ് ചെയ്താൽ മതി. അതാണ് ആ സെൻറ്റൻസിൻ്റെ മീനിങ് മനസ്സിലായില്ലേ. 3 years back, ആൻ ഇൻക്രീസ് ഇൻ വാല്യൂ ഹെൽപ്പ് ദ കമ്പനി ടു ഇൻക്രീസ് ദ വാല്യൂ ഫ്രം 18 lakhs ടു 20 lakhs. 2 years, 3 years മുമ്പ് ഇതുപോലെ റീവാലുവേഷൻ നടത്തിയപ്പോൾ നമുക്ക് എന്ത് കിട്ടിയിട്ടുണ്ടായിരുന്നു, റീവാലുവേഷൻ ഇൻക്രീസ് കിട്ടിയിട്ട് അന്ന് നമുക്ക് റീവാലുവേഷൻ സർപ്ലസ് കിട്ടിയിരുന്നു. എത്ര എമൗണ്ട് ആയിരിക്കും, 18 lakhs 20 lakhs നമ്മുടെ ഡിഫറൻസ് എമൗണ്ട് 2 lakhs. അപ്പോൾ ഇവിടെ എഴുതാം പ്രീവിയസ് ഇൻക്രീസ്. നമ്മൾ നേരത്തെ എന്ത് എഴുതാറ്, പ്രീവിയസ് ഡിക്രീസ് ആണ് എഴുതാറ്. ഇവിടെ നമ്മൾ പ്രീവിയസ് ഇൻക്രീസ് എഴുതാം 2 lakh. അപ്പോൾ നമുക്ക് ഇക്കൊല്ലത്തെ നഷ്ടം എത്രയാണ്, 6 lakhs ആണ്. ആ 6 lakhs മൊത്തം നമ്മൾ ഈ വർഷത്തെ നഷ്ടമായിട്ട് നമ്മൾ എഴുതേണ്ട ആവശ്യമില്ല. ആ 6 lakhs നിന്ന് മുമ്പത്തെ ഇൻക്രീസ് എമൗണ്ടായ 2 lakhs കുറച്ച് ബാക്കിയുള്ള എമൗണ്ട് നമ്മൾ ഈ വർഷത്തെ എക്സ്പെൻസ് ആയിട്ട് എഴുതേണ്ട ആവശ്യമുള്ളൂ. ഓക്കെ, നമ്മൾ നേരത്തെ ചെയ്യുന്ന പോലെ തന്നെ ഇത് എക്സ്പെൻസ് ഈ വർഷത്തെ നഷ്ടം കഴിഞ്ഞ വർഷങ്ങളത്തെ ലാഭത്തിൽ നിന്ന് കോമ്പൻസേറ്റ് ചെയ്ത് ബാക്കിയുള്ള എമൗണ്ട് എക്സ്പെൻസ് ആയിട്ട് എഴുതാം. അപ്പോൾ ഇങ്ങനെയാണ് ജേണൽ എൻട്രി വരാമെന്ന് വെച്ചാൽ, നമ്മൾ ഈ 2 lakhs എവിടുന്ന് എടുക്കുന്നത്, റീവാലുവേഷൻ സർപ്ലസിൽ നിന്നല്ലേ, ഫണ്ട് എടുക്കുന്ന റീവാലുവേഷൻ സർപ്ലസിൽ നിന്നാണ്. അപ്പോൾ അങ്ങനെ തന്നെ എഴുതാം, റീവാലുവേഷൻ സർപ്ലസ് അക്കൗണ്ട് എറ്റർ 2 lakhs. പിന്നെ എത്ര നഷ്ടമുണ്ട് നമുക്ക്, 4 lakhs ഉണ്ട്. നമ്മൾ ഡെബിറ്റ് ചെയ്യണം ഏതിലേക്ക്, സ്റ്റേറ്റ്മെൻറ്റ് ഓഫ് പി എൻ ഓർ പ്രോഫിറ്റ് ഓർ ലോസിലേക്ക്. സ്റ്റേറ്റ്മെൻറ്റ് ഓഫ് പ്രോഫിറ്റ് ഓർ ലോസ് അക്കൗണ്ട് 4 lakhs, ടു പ്രോപ്പർട്ടി പ്ലാന്റ് ആൻഡ് എക്യുപ്മെൻറ്റ് ടോട്ടൽ ഡെഫിസിറ്റ് ആയ 6 lakhs. ഓക്കെ, അപ്പോൾ നമുക്ക് ടോട്ടൽ ഡെഫിസിറ്റ് എത്രയുണ്ട്, 6 lakhs ഉണ്ട്. നമ്മുടെ അസറ്റിൻ്റെ വാല്യൂ 6 lakh വെച്ച് കുറഞ്ഞു. ആ കുറഞ്ഞ നഷ്ടം നമ്മൾ മൊത്തം ഒരു എക്സ്പെൻസ് ആക്കി ട്രീറ്റ് ചെയ്യണില്ല, പണ്ടത്തെ ഇൻക്രീസിൽ നിന്ന് എടുത്ത് ബാക്കിയുള്ളതേ എക്സ്പെൻസ് ആയിട്ട് ട്രീറ്റ് ചെയ്യുന്നുള്ളൂ. പണ്ടത്തെ ഇൻക്രീസ് എമൗണ്ട് 2 lakhs ആണ്. അത് എന്ത് പേരിലായിരിക്കും കിടക്കുന്നുണ്ടാവുക, റീവാലുവേഷൻ സർപ്ലസ് എന്ന പേരിലായിരിക്കും കിടക്കുന്നുണ്ടാവുക. അപ്പോൾ റീവാലുവേഷൻ സർപ്ലസ് അക്കൗണ്ട് എറ്റർ 2 lakhs,
ബാക്കിയുള്ള 4 lakhs 6 lakhs 2 lakhs നമുക്ക് അവിടെ നിന്ന് കോമ്പൻസേറ്റ് ചെയ്യാൻ കിട്ടി. ബാക്കി 4 lakhs നമ്മുടെ എക്സ്പെൻസ് ആണ്. അത് എവിടെ നിന്ന് എടുക്കണം? സ്റ്റേറ്റ്മെന്റ് ഓഫ് പ്രോഫിറ്റ് ഓർ ലോസ് അക്കൗണ്ട് 4 lakh ടു പ്രോപ്പർട്ടി പ്ലാന്റ് ആൻഡ് എക്യുപ്മെന്റ് അക്കൗണ്ട് നമ്മൾ 6 lakh വെച്ച് കുറച്ചിരുന്നു. 6 lakh അപ്പോൾ അതാണ് ജേർണൽ എൻട്രി വരിക. റീവാലുവേഷൻ സർപ്ലസ് അക്കൗണ്ട് എറ്റ 2 lakh, സ്റ്റേറ്റ്മെന്റ് ഓഫ് പ്രോഫിറ്റ് ഓർ ലോസ് അക്കൗണ്ട് 4 lakh, ടു പ്രോപ്പർട്ടി പ്ലാന്റ് ആൻഡ് എക്യുപ്മെന്റ് അക്കൗണ്ട് 6 lakh. ഒരു ചെറിയൊരു ഐഡിയ കിട്ടിയിട്ടുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. അടുത്ത ക്ലാസ്സിൽ നമുക്ക് ഒരു പ്രോബ്ലമിനെയും ചെയ്യാം. അപ്പോൾ ക്വസ്റ്റ്യൻ കൂടി ക്ലിയർ ആയിക്കോളും. ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ. റോഷൻ ലിമിറ്റഡ് ഹാസ് ആൻ ഐറ്റം ഓഫ് ലാൻഡ് കാരിഡ് ഇൻ ഇറ്റ്സ് ബുക്സ് 15 lakhs. 2 years ago, a surge in land values assisted the company to increase the carrying value from 9 lakhs. Now the land worth rupees 6 lakhs. How do you account for the revaluation in the current year? അപ്പോൾ അതുപോലെ തന്നെ ഒരു പ്രോബ്ലം തന്നെയാണ്. ആദ്യം നമ്മൾ എന്ത് ചെയ്യുന്നത്? നമ്മൾ റീവാലുവേഷൻ എമൗണ്ട് എഴുതണം. ഇപ്പോഴത്തെ റീവാലുവേഷൻ എമൗണ്ട് എഴുതുക എത്രയാണ്? നൗ ദ ലാൻഡ് വർത്ത് റുപ്പീസ് 6. ഇപ്പം നമുക്ക് ഉള്ള വില എന്ന് പറയുന്നത് 6 lakhs ആണ്. അപ്പോൾ ഒരു റീവാലുവേഷൻ എമൗണ്ട് എന്ന് പറഞ്ഞിട്ട് 6 lakh എഴുതാം. ക്യാരിയിങ് എമൗണ്ട് എത്രയാണ്? ബുക്ക് വാല്യൂ എന്ന് പറഞ്ഞിട്ടുണ്ട്. അതാണ് പറയുന്നത് ക്യാരിഡ് ഇൻ ഇറ്റ്സ് ബുക്സ് 15 lakhs. അതാണ് നമ്മുടെ ക്യാരിയിങ് എമൗണ്ട്. ദാറ്റ് ഈസ് 15 lakhs. ഓക്കെ, അപ്പോൾ റീവാലുവേഷൻ എമൗണ്ട് ക്യാരിയിങ് എമൗണ്ടിനേക്കാൾ കുറവാണ്. അപ്പം അതെന്താണ്? റീവാലുവേഷൻ ഡിക്രീസ് ആണ്. അപ്പോൾ ഇവിടെ ഞാൻ ആ ക്വസ്റ്റ്യനിൽ കണ്ടില്ലേ, പ്രത്യേകിച്ച് ഇൻക്രീസ് ആണോ ഡിക്രീസ് ആണോ എന്നും പറഞ്ഞിട്ടില്ല. നമ്മളാണ് കണ്ടുപിടിക്കേണ്ടത് ഇൻക്രീസ് ആണോ ഡിക്രീസ് ആണോ എന്ന്. റീവാലുവേഷൻ എമൗണ്ട് ക്യാരിയിങ് എമൗണ്ടിനേക്കാൾ കുറവായാൽ അതാണ് നമ്മൾ റീവാലുവേഷൻ ഡിക്രീസ് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ എന്ത് കണ്ടുപിടിക്കണം? റീവാലുവേഷൻ ഡെഫിസിറ്റ് കണ്ടുപിടിക്കണം. തമ്മിലുള്ള ഡിഫറൻസ് എമൗണ്ടായ 9 lakhs ആണ് നമുക്ക് റീവാലുവേഷൻ ഡെഫിസിറ്റ്. അത് കണ്ടുപിടിച്ചാൽ അടുത്ത സ്റ്റെപ്പ് എന്താണ്? മുമ്പത്തെ റീവാലുവേഷൻ ഇൻക്രീസിനെ കുറിച്ച് എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ നോക്കാം. ഒരു സെൻറ്റൻസ് അവിടെ കിടക്കുന്നുണ്ട്. 2 years ago, എ സർജ് ഇൻ ലാൻഡ് വാല്യൂസ് അസിസ്റ്റഡ് ദ കമ്പനി ടു ഇൻക്രീസ് ദ ക്യാരിയിങ് എ വാല്യൂ ഫ്രം 9 lakh. ഇപ്പോൾ കിടക്കുന്ന 15 lakhs എങ്ങനെയാണ് വന്നതെന്ന് വെച്ചാൽ, 2 വർഷം മുമ്പ് അതിൻ്റെ വാല്യൂ ശരിക്കും എത്ര ഉണ്ടായിരുന്നുള്ളോ? 9 lakhs ഉണ്ടായിരുന്നുള്ളോ. ആ സമയത്ത് ലാൻഡിന് ഭൂമ് വന്നപ്പോഴാണ് ആ 9 lakhs എത്രയായിട്ട് മാറിയത്? 15 lakhs ആയിട്ട് ഇൻക്രീസ് ചെയ്തത്. അപ്പോൾ 2 വർഷം മുമ്പ് നമുക്കൊരു റീവാലുവേഷൻ ഇൻക്രീസ് വന്നിട്ടുണ്ട്. എത്രയതിൻ്റെ ആ 9 ഉം 15 ഉം തമ്മിലുള്ള ഡിഫറൻസ് ആയ 6 lakhsൻ്റെ റീവാലുവേഷൻ ഇൻക്രീസ് വന്നിട്ടുണ്ട്. ഓക്കെ, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഏതാണ് മൂന്ന് എമൗണ്ടുകൾ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഏതൊക്കെയാണ് നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കുന്നത്. ആ 2 വർഷം മുമ്പ് ഇപ്പൊ കെടുക്കുന്ന 15 lakhs, ഇപ്പോഴത്തെ ബുക്ക് വാല്യൂ എത്രയെന്ന് പറഞ്ഞു? 15 lakhs ആണെന്ന് പറഞ്ഞു. അതാണ് ക്യാരിയിങ് എമൗണ്ട്. അത് വന്നത് എവിടെന്നാന്ന് വെച്ചാൽ, 2 വർഷം മുമ്പ് ലാൻഡിൻ്റെ വാല്യൂ കൂടിയപ്പോൾ ഈ അത് 9 lakhsിൽ നിന്നാണ് 15 lakhs ആയിട്ട് കൂടിയത്. അപ്പം നമുക്ക് 2 വർഷം മുമ്പ് 9 lakhs 15 lakhs ആയിട്ട് കൂടി. അപ്പം നമുക്ക് എത്ര വന്ന ഡിഫറൻസ് എമൗണ്ട്? 6 lakhs വന്നു. അതാണ് നമ്മുടെ പ്രീവിയസ് ഇൻക്രീസ് ആയിട്ട് നമ്മൾ കണ്ടുപിടിക്കേണ്ടത്. അപ്പോൾ ഈ വർഷം നമുക്ക് വന്ന റീവാലുവേഷൻ ഡെഫിസിറ്റ് എമൗണ്ട് ആയ 9 lakhs ഫുള്ള് നമ്മൾ എക്സ്പെൻസ് ആയിട്ട് ട്രീറ്റ് ചെയ്യേണ്ട. നമുക്ക് എന്ത് ചെയ്യാം? മുമ്പത്തെ റീവാലുവേഷൻ ഇൻക്രീസ് എമൗണ്ട് ആയ 6 lakhs അതിനായിട്ട് യൂസ് ചെയ്യാനായിട്ട് പറ്റും. ഓക്കെ, നേരത്തെ നമ്മൾ രണ്ടും പ്രോബ്ലം ചെയ്ത പോലെ തന്നെ യാതൊരു വ്യത്യാസങ്ങളും ഇല്ല. അപ്പോൾ നമുക്ക് ജേണൽ എൻട്രി എഴുതാം. നമ്മൾ എന്തെന്ന് എഴുതണം? ഫുൾ എമൗണ്ട് പി എൽ അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യേണ്ട. നമുക്ക് മുമ്പത്തെ ഇൻക്രീസ് എന്ത് വിലയാവും കൊടുക്കുന്നുണ്ടാവുക? റീവാലുവേഷൻ സർപ്ലസിൻ്റെ പേരിലായിരിക്കും കിടക്കുന്നുണ്ടാവുക. അപ്പോൾ റീവാലുവേഷൻ സർപ്ലസ് അക്കൗണ്ട് എച്ചർ എത്രയാണ്? 6 lakhs. സ്റ്റേറ്റ്മെൻറ്റ് ഓഫ് പ്രോഫിറ്റ് ഓർ ലോസ് അക്കൗണ്ട് ഇനി എത്ര വരണം? മൊത്തം നമുക്ക് ഈ വർഷത്തെ ഡെഫിസിറ്റ് 9 lakhs ആണ്. അതിൽ നിന്ന് 6 lakhs നമ്മൾ റീവാലുവേഷൻ സർപ്ലസ് അക്കൗണ്ടിൽ നിന്ന് എടുത്തിട്ടുള്ളൂ. ബാക്കിയുള്ള 3 lakhs നമ്മൾ പി എൻ എൽ അക്കൗണ്ടിലെ എക്സ്പെൻസ് ആയിട്ട് എഴുതിത്തള്ളൂ. അപ്പോൾ അത് എത്രയാണ്? 3 lakhs. ടു പ്രോപ്പർട്ടി പ്ലാന്റ് ആൻഡ് എക്യുപ്മെൻറ്റ് 9 lakh. നമുക്ക് വന്ന ഇക്കൊല്ലം വന്ന മൊത്തം റീവാലുവേഷൻ ഡെഫിസിറ്റ് 9 lakh ആണ്. അപ്പോൾ അത്ര വെച്ചിട്ട് നമ്മൾ നമ്മുടെ പ്രോപ്പർട്ടിയുടെ വാല്യൂ കുറയ്ക്കണം. അപ്പോൾ നമ്മളതിന് ഡെറ്റ് ക്രെഡിറ്റ് ബാലൻസ് കൊടുത്തു 9 lakhs. ഓക്കെ, അപ്പോൾ ഇങ്ങനെയാണ് ഈ പ്രോബ്ലം വർക്കൗട്ട് ചെയ്യേണ്ടത്. ഞാൻ ഇന്ന് ഒന്നുകൂടി പറഞ്ഞു തരാം. ക്വസ്റ്റ്യൻ കിട്ടിയാൽ ആദ്യം തന്നെ 2 എമൗണ്ടുകൾ എഴുതി വയ്ക്കുക, റീവാലുവേഷൻ എമൗണ്ടും ക്യാരിയിങ് എമൗണ്ടും. അത് രണ്ടും എഴുതി വെച്ചിട്ട് ഇൻക്രീസ് ആണോ ഡിക്രീസ് ആണോ നോക്കുക. അത് കഴിഞ്ഞാൽ ഇനി ക്വസ്റ്റ്യനിൽ മുമ്പത്തെ റീവാലുവേഷൻ ഇൻക്രീസിനെ കുറിച്ചോ ഡിക്രീസിനെ കുറിച്ചോ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ നോക്കുക. ഉണ്ടെങ്കിൽ അതിൻ്റെ എമൗണ്ട് കണ്ടുപിടിക്കുക, പിന്നെ ജേണൽ എൻട്രി എഴുതുക. അത്രയാണ് ഈ പ്രോബ്ലം വർക്കൗട്ട് ചെയ്യാനായിട്ട് ചെയ്യേണ്ട കാര്യങ്ങൾ. നെക്സ്റ്റ് പ്രോബ്ലം. എ ഫാക്ടറി ഹാസ് എ ക്യാരിയിങ് വാല്യൂ ഓഫ് റുപ്പീസ് 20 lakhs. ഇറ്റ് ഹാസ് ബീൻ റീവാല്യൂഡ് അറ്റ് 19 lakhs. ഹൗ വിൽ യു ട്രീറ്റ് ദിസ് ഇൻക്രീസ് ഇൻ ദ വാല്യൂ ഇൻ ദ ഡിക്രീസ് ഇൻ ദ വാല്യൂ ഇൻ ദ കറണ്ട് ഇയർ?
ഇഫ് ഇറ്റ് റീവാല്യൂഡ് അറ്റ് 22 lakhs വാട്ട് ഈസ് ദ അക്കൗണ്ടിങ് ട്രീറ്റ്മെൻറ്റ്. രണ്ട് ക്വസ്റ്റ്യൻസ് ആണുള്ളത്. ആദ്യത്തെ ക്വസ്റ്റ്യൻ എന്തായിരുന്നു? ഫാക്ടറിയുടെ ക്യാരിയിങ് വാല്യൂ 20 lakhs ആയിരുന്നു. റീവാല്യൂ ചെയ്തപ്പോൾ അത് എത്രയായിട്ട് മാറി? 19 lakhs ആയിട്ട് മാറി. അതിൻ്റെ അക്കൗണ്ടിങ് ട്രീറ്റ്മെൻറ്റ്. അപ്പോൾ തന്നെ ക്വസ്റ്റ്യൻ ചോദിച്ചു, ഹൗ വിൽ യു ട്രീറ്റ് ദിസ് ഡിക്രീസ് ഇൻ വാല്യൂ. അതായത് 20 lakhs ഉണ്ട്, അത് റീവാല്യൂ ചെയ്തപ്പോൾ 19 lakhs ആയിട്ട് മാറി. അതിൻ്റെ അക്കൗണ്ടിങ് ട്രീറ്റ്മെൻറ്റ് ചോദിച്ചിട്ടുണ്ട്. പ്ലസ് ഒരു ക്വസ്റ്റ്യനും കൂടി ഉണ്ട്, ഇഫ് ഇറ്റ് ഈസ് റീവാല്യൂഡ് അറ്റ് 22 lakhs. നേരത്തെ റീവാലുവേഷൻ എമൗണ്ട് എത്രയായിരുന്നു? 19 lakhs ആയിരുന്നു. അതായത് ക്യാരിയിങ് എമൗണ്ടിനേക്കാൾ കുറവായിരുന്നു. അതേസമയം നമുക്ക് റീവാലുവേഷൻ നടത്തിയിട്ട് നമുക്ക് 22 lakhs ആണ് കിട്ടിയെന്ന് വെച്ചാൽ എന്തായിരിക്കും അക്കൗണ്ടിങ് ട്രീറ്റ്മെൻ്റ് എന്ന്. അതായത് 22 lakhs എന്ന് പറഞ്ഞപ്പോൾ എന്തായിരിക്കും? നമ്മുടെ ക്യാരിയിങ് എമൗണ്ടിനേക്കാൾ കൂടുതലാണ്. അപ്പോൾ അവിടെ റീവാലുവേഷൻ ഇൻക്രീസ് ആണ്. അപ്പോൾ നമ്മൾ രണ്ട് കുറച്ച് ദിവസങ്ങളായിട്ട് പഠിക്കുന്ന റീവാലുവേഷൻ ഇൻക്രീസും ഡിക്രീസും ഒറ്റ ക്വസ്റ്റ്യനിൽ വന്നതാണ് പ്രോബ്ലം. ഓക്കെ, അപ്പോൾ ആദ്യത്തെ ക്വസ്റ്റ്യൻ നമുക്ക് ചെയ്യാം. ആദ്യത്തെ എൻ്റെ റീവാലുവേഷൻ എമൗണ്ട് എത്രയാണ്? 19 lakhs. അപ്പോൾ ഏതാ റീവാലുയുടെ എമൗണ്ട്? 19 lakhs. ദെൻ ക്യാരിയിങ് എമൗണ്ടിൽ വ്യത്യാസമല്ലേ? രണ്ടിലും ഒരു എമൗണ്ട് തന്നെ വരിക. എത്രയാണ് ക്യാരിയിങ് എമൗണ്ട്? 20 lakhs ആണ്. അപ്പോൾ ഇവിടെ റീവാലുവേഷൻ ഇൻക്രീസ് ആണോ ഡിക്രീസ് ആണോ നോക്കുക. റീവാലുയുടെ എമൗണ്ട് ക്യാരിയിങ് എമൗണ്ടിനേക്കാൾ കുറവാണ്. അപ്പോൾ എന്തായിരിക്കും? റീവാലുവേഷൻ ഡിക്രീസ് ആണ്. അപ്പോൾ അന്ന് നേരിടേണ്ടത് റീവാലുവേഷൻ ഡെഫിസിറ്റ് എന്ന് പറഞ്ഞിട്ട് എത്ര ഡിഫറൻസ് എമൗണ്ട്? 1 lakh ആണ്. 1 lakh എഴുതി. ഇനി മുമ്പത്തെ റീവാലുവേഷൻ 2 വർഷം മുമ്പ് 3 വർഷം മുമ്പ് ഇന്നത് സംഭവിച്ചൊന്നും ക്വസ്റ്റ്യനിലൊന്നും പറഞ്ഞിട്ടില്ലാത്തത് കൊണ്ട് നമുക്കിത് നേരെ നമുക്ക് എന്തിലേക്ക് ട്രാൻസ്ഫർ ചെയ്യാം? പി എൻ എൽ അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യാം. എന്താ ജേണൽ എൻട്രി വരിക? റീവാലുവേഷൻ ഡിക്രീസ് ആയതുകൊണ്ട് എന്താ ജേണൽ എൻട്രി വരിക? സ്റ്റേറ്റ്മെൻറ്റ് ഓഫ് പ്രോഫിറ്റ് ഓർ ലോസ് അക്കൗണ്ട് അറ്റാച്ച്ഡ് ടു പ്രോപ്പർട്ടി പ്ലാന്റ് ആൻഡ് എക്യുപ്മെൻറ്റ്. കാരണം ഇപ്പോൾ ബാലൻസ് ഷീറ്റിൽ കിടക്കുന്ന എമൗണ്ട് എത്രയാണ്? 20 lakhs ആണ്. പക്ഷേ അതിനിപ്പോൾ എത്രയേ വിലയുള്ളോ? 19 lakhs വിലയുള്ളോ. 1 lakh നമ്മൾ കുറയ്ക്കണം. അസറ്റിൻ്റെ വാല്യൂ കുറയ്ക്കാനായിട്ട് ക്രെഡിറ്റ് ചെയ്യണം 1 lakh വെച്ചിട്ട്. അപ്പോൾ ജേണൽ എൻട്രി. അപ്പോൾ നമുക്ക് വന്ന നഷ്ടം നമ്മൾ എവിടേക്ക് ട്രാൻസ്ഫർ ചെയ്യും? പി എൻ എൽ അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യും. പ്രീവിയസ് ഇയേഴ്സിലത്തെ ഇൻക്രീസിനെ കുറിച്ചോ ഡിക്രീസിനെ കുറിച്ചോ ഒന്നും പറയാത്തത് കൊണ്ടാണ് നമ്മൾ നേരെ ജേണൽ എൻട്രിയിലേക്ക് പോയത്. ജേണൽ എൻട്രി എഴുതി സ്റ്റേറ്റ്മെൻറ്റ് ഓഫ് പ്രോഫിറ്റ് ഓർ ലോസ് അക്കൗണ്ട് അറ്റാച്ച്ഡ് ടു പ്രോപ്പർട്ടി പ്ലാന്റ് ആൻഡ് എക്യുപ്മെൻറ്റ് അക്കൗണ്ട്. 1 lakh നമ്മൾ എഴുതി. ഇനി നമുക്ക് രണ്ടാമത്തെ ക്വസ്റ്റ്യൻ ആൻസർ ചെയ്യാം. രണ്ടാമത്തേൽ എന്താ ചേഞ്ച് വന്നേക്കുന്നത്? നമ്മൾ നേരത്തെ റീവാലുവേഷൻ നടത്തിയപ്പോൾ നമുക്ക് 19 lakhs ആണ് കിട്ടിയത്. അതിന് പകരം സെയിം ക്വസ്റ്റ്യനിൽ നമ്മൾ റീവാലുവേഷൻ നടത്തിയപ്പോൾ 22 lakhs ആണ് കിട്ടിയിരുന്നുവെങ്കിൽ എന്തായിരിക്കും അക്കൗണ്ടിങ് ട്രീറ്റ്മെൻ്റ് ആണ് നമ്മൾ നോക്കേണ്ടത്. അപ്പോൾ ഇതിൽ റീവാലുയുടെ എമൗണ്ടിൽ വ്യത്യാസം വന്നു. നേരത്തെ നമുക്ക് 19 lakhs പകരം ഇപ്പോൾ എത്ര എഴുതണം? 22 lakhs എഴുതണം. അപ്പോൾ എഴുതാം റീവാലുയുടെ എമൗണ്ട് 22 lakhs. ക്യാരിങ് എമൗണ്ടിൽ വ്യത്യാസം ഒന്നുമില്ല, അത് ചേഞ്ച് ചെയ്യാൻ പറഞ്ഞിട്ടില്ല. 20 lakhs തന്നെ. അപ്പോൾ നോക്കുക, അതെന്താണ്? റീവാലുയുടെ എമൗണ്ട് ക്യാരിങ് എമൗണ്ടിനേക്കാൾ കൂടുതലാണ്. അപ്പോൾ അതെന്താണ്? റീവാലുവേഷൻ ഇൻക്രീസ് ആണ്. കാരണം 22 lakhs 20 lakhs റീവാലുയുടെ എമൗണ്ട് ക്യാരിങ് എമൗണ്ടിനേക്കാൾ കൂടുതലാണ്. അപ്പോൾ 22 lakhs 20 lakhs നമ്മൾ ഡിഫറൻസ് എമൗണ്ട് എത്രയാണ്? 2 lakhs ആണ്. അതെന്തെന്ന് പറഞ്ഞിട്ട് എഴുതണം? റീവാലുവേഷൻ ഇൻക്രീസ് ആണ്. അപ്പോൾ എന്ന് എഴുതണം? റീവാലുവേഷൻ സർപ്ലസ് എന്ന് പറഞ്ഞിട്ട് എത്ര കാണിക്കുക? 2 lakhs ആണ് നമ്മൾ കാണിക്കേണ്ടതായിട്ട് വരിക. ഓക്കെ, അപ്പോൾ അതാണ് അതിൻ്റെ അഡ്ജസ്റ്റ്മെൻറ്റ്. പിന്നെ പ്രീവിയസ് ഡിക്രീസിനെ കുറിച്ചൊന്നും പറയാത്തത് കൊണ്ട് നമുക്ക് നേരെ ജേണൽ എൻട്രിയിലേക്ക് പോകാം. റീവാലുവേഷൻ ഇൻക്രീസ് ആണെങ്കിൽ എൻ്റെ അർത്ഥം എന്താണ്? ഇപ്പോൾ പ്രോപ്പർട്ടിക്ക് 20 lakh വിലയുള്ളൂ. പക്ഷെ നമ്മൾ എത്ര കാണിക്കണം? 22 lakhs കാണിക്കണം. അതായത് 2 lakhs കൂടി നമ്മൾ ആ അസറ്റിലേക്ക് ആഡ് ചെയ്യണം. 2 lakhs ഇൻക്രീസ് ചെയ്യണം. ഒരു അസറ്റിൻ്റെ എമൗണ്ട് ഇൻക്രീസ് ചെയ്യണമെങ്കിൽ അസറ്റുകൾക്ക് എല്ലാവർക്കും ഡെബിറ്റ് ബാലൻസ് ആണ്. അപ്പോൾ ഇൻക്രീസ് ചെയ്യണമെങ്കിൽ ഡെബിറ്റ് ചെയ്യണം. പ്രോപ്പർട്ടി പ്ലാന്റ് ആൻഡ് എക്യുപ്മെൻറ്റ് എന്ന് പറഞ്ഞിട്ട് ഡെബിറ്റ് ചെയ്യുക. ദെൻ ഇപ്പോൾ നമുക്ക് കിട്ടിയ ഈ ലാഭം 2 lakhs നമ്മൾ ഏത് അക്കൗണ്ടിലേക്കാണ് ട്രാൻസ്ഫർ ചെയ്യുക? റീവാലുവേഷൻ സർപ്ലസ് അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യാം. അപ്പോൾ ജേണൽ എൻട്രി വരിക പ്രോപ്പർട്ടി പ്ലാന്റ് ആൻഡ് എക്യുപ്മെൻറ്റ് അക്കൗണ്ട് അറ്റാച്ച്ഡ് ടു റീവാലുവേഷൻ സർപ്ലസ് 2 lakhs. ഓക്കെ, അപ്പോൾ റീവാലുവേഷൻ സർപ്ലസ് ആണെങ്കിൽ ഇങ്ങനെയാണ് ജേണൽ എൻട്രി വരിക. ഡെഫിസിറ്റ് ആണെങ്കിൽ പ്രോപ്പർട്ടി പ്ലാന്റ് ആൻഡ് എക്യുപ്മെൻറ്റ് നമ്മൾ ക്രെഡിറ്റ് ചെയ്യണം. സർപ്ലസ് ആണെങ്കിൽ ഡെബിറ്റ് ചെയ്യണം. ദൻ ഡെഫിസിറ്റ് ആണെങ്കിൽ നമ്മൾ ബാക്കി എക്സ്പെൻസ് ക്രെഡിറ്റ് ചെയ്യേണ്ടത് പി എൻ എൽ അക്കൗണ്ടിലേക്കും. സർപ്ലസ് ആണെങ്കിൽ നമ്മുടെ ഇൻകം ക്രെഡിറ്റ് ചെയ്യേണ്ടത് റീവാലുവേഷൻ സർപ്ലസ് അക്കൗണ്ടിലേക്കും. അത്രയ്ക്ക് ചേഞ്ചസ് ആണ് ഇതിലുണ്ടാവുക. ഓക്കെ, അപ്പോൾ ഒരു ക്വസ്റ്റ്യനിൽ തന്നെ റീവാലുവേഷൻ ഇൻക്രീസ് വന്നാലും റീവാലുവേഷൻ ഡിക്രീസ് വന്നാലും നമ്മൾ ഇങ്ങനെയാണ് കാൽക്കുലേഷനും ജേണൽ എൻട്രികളും ചെയ്യേണ്ടത്. ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ. എ ഫാക്ടറി ഹാസ് എ ക്യാരിയിങ് വാല്യൂ ഓഫ് ₹12 lakhs. ഇറ്റ് ഹാസ് ബീൻ റീവാല്യൂഡ് അറ്റ് 14 lakhs. ഹൗ വിൽ യു ട്രീറ്റ് ദ ഡിക്രീസ് ഇൻ വാല്യൂ ഇൻ ദ ഫസ്റ്റ് ഇയർ? ഓൾസോ ഷോ ദി അക്കൗണ്ടിങ് ട്രീറ്റ്മെൻറ്റ് ഇഫ് ഇറ്റ് ഈസ് റീവാല്യൂഡ് അറ്റ് 9 lakh ഇൻ ദ സെക്കൻഡ് ഇയർ.
നേരത്തെ ക്വസ്റ്റ്യനേക്കാളും കുറച്ച് വ്യത്യാസമുണ്ട്. അതായത് നേരത്തെ ക്വസ്റ്റ്യനിൽ എന്തായിരുന്നു, ഒരേ അസറ്റ് തന്നെ റീവാല്യൂ ചെയ്തപ്പോൾ 19 ലാക്സ് വന്നാലും അതേ അസറ്റ് തന്നെ ആ വർഷം തന്നെ റീവാല്യൂ നടത്തിയപ്പോൾ 22 ലാക്സ് വന്നാലത്തെയുള്ള അക്കൗണ്ടിങ് ട്രീറ്റ്മെൻ്റ് ആണ് നമ്മളോട് പറഞ്ഞത്. ഈ ക്വസ്റ്റ്യനിൽ എന്ന് വെച്ചാൽ 2 വർഷങ്ങളിലത്തെ കേസാണ് പറഞ്ഞേക്കുന്നത്. നേരത്തെ പ്രോബ്ലത്തിൽ വർഷം സ്പെസിഫിക് ആയിട്ട് പറഞ്ഞിട്ടില്ല. അപ്പോൾ നമ്മൾ എന്ത് ചെയ്തു, രണ്ടും ഒരേ വർഷം തന്നെയാണ് നടത്തിയിരുന്നതെങ്കിൽ എന്തായിരിക്കും എന്ന രീതിയിലാണ് ട്രീറ്റ്മെൻറ്റ് നടത്തിയത്. ഈ ക്വസ്റ്റ്യൻ എന്താണെന്ന് വെച്ചാൽ, ഒരു ഫാക്ടറിക്ക് ക്യാരിങ് എമൗണ്ട് 12 ലാക്സ് ഉണ്ട്, അത് റീവാല്യൂ ചെയ്തപ്പോൾ 14 ലാക്സ് വന്നു. അത് ഹൗ വിൽ യു ട്രീറ്റ് ദിസ് ഡിക്രീസ് ഇൻ വാല്യൂ ഇൻ ദ ഫസ്റ്റ് ഇയർ. ഫസ്റ്റ് ഇയർ ആദ്യത്തെ കൊല്ലം നമ്മൾ നടത്തിയപ്പോഴാണ് ഇങ്ങനെ റീവാലുവേഷൻ എമൗണ്ട് 14 ലാക്സ് വന്നത്. അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് എഴുതണം. ഓൾസോ ഷോ ദി അക്കൗണ്ടിങ് ട്രീറ്റ്മെൻറ്റ് ഇഫ് ഇറ്റ് ഈസ് റീവാലുഡ് അറ്റ് 9 ലാക്സ് ഇൻ ദ സെക്കൻഡ് ഇയർ. രണ്ടാമത്തെ വർഷം നമ്മൾ റീവാലുവേഷൻ നടത്തിയപ്പോൾ അത് എത്രയായിട്ട് മാറി, 9 ലാക്സ് ആയിട്ട് മാറി. അപ്പോഴത്തെ റീവാലുവേഷൻ അഡ്ജസ്റ്റ്മെൻറ്റും നമ്മൾ ചെയ്യാനാണ് പറഞ്ഞിരിക്കുന്നത്. രണ്ടും 2 വർഷമാണ്. അപ്പോൾ നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് എഴുതണം. കാരണം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ നേരത്തെ പ്രോബ്ലത്തിൽ റീവാലുവേഷൻ ഇൻക്രീസോ 3 വർഷങ്ങളിലത്തെ റീവാലുവേഷൻ ഇൻക്രീസോ ഡിക്രീസോ നോക്കിയില്ല. കാരണം അവിടെ ഇയർ സ്പെസിഫിക് ആയിട്ട് പറഞ്ഞിട്ടില്ല, 1-ാം വർഷം 2-ാം വർഷം എന്നും പറഞ്ഞിട്ടില്ല. പക്ഷേ ഇവിടെ സ്പെസിഫിക് ആയിട്ട് പറഞ്ഞത് കൊണ്ട് നമ്മൾ നോക്കണം മുമ്പത്തെ വർഷങ്ങളിലെ ഡെഫിസിറ്റോ ഇൻക്രീസോ ഉണ്ടെന്നുള്ളത് നമ്മൾ നോക്കണം. ഞാൻ ഇങ്ങനെയാണ് പറഞ്ഞു തരാം. അപ്പോൾ നമുക്ക് ആദ്യത്തെ ക്വസ്റ്റ്യൻ ആൻസർ ചെയ്യാം. എന്താണ് റീവാല്യൂഡ് എമൗണ്ടും ക്യാരിങ് എമൗണ്ടും നമുക്ക് എഴുതണം. എത്രയാണ് റീവാല്യൂഡ് എമൗണ്ട്? ഇറ്റ് ഹാസ് ബീൻ റീവാല്യൂഡ് അറ്റ് 14 ലാക്സ്. അതാണ് ആദ്യത്തെ ക്വസ്റ്റ്യനിലത്തെ റീവാല്യൂഡ് എമൗണ്ട് ആയിട്ട് വരുന്നത്. റീവാല്യൂഡ് എമൗണ്ട് ഇസ് ഈക്വൽ ടു 14 ലാക്സ്, ക്യാരിങ് എമൗണ്ട് 12 ലാക്ക്. അപ്പോൾ എങ്ങനെയാണ് വന്നിരിക്കുന്നത്, ഇൻക്രീസ് ആണോ ഡിക്രീസ് ആണോ? റീവാലുടെ എമൗണ്ട് ക്യാരിങ് എമൗണ്ടിനേക്കാൾ കൂടുതലാണ്. അപ്പോൾ എങ്ങനെ, റീവാലുവേഷൻ ഇൻക്രീസ് ആണ് വന്നിരിക്കുന്നത്. അപ്പോൾ എന്താണ് എഴുതണം, നമ്മൾ റീവാലുവേഷൻ സർപ്ലസ് എന്ന് പറഞ്ഞിട്ട് 2 ലാക്സ് നമ്മൾ എഴുതി. ദെൻ ഇനി അതിന് ആ കേസിൽ ഇത് ഫസ്റ്റ് ഇയർ നടന്ന കേസാണ്. അപ്പോൾ അതിന് എന്തായാലും മുമ്പത്തെ കൊല്ലങ്ങളിൽ നമ്മൾ റീവാലുവേഷൻ സർപ്ലസ് ഉണ്ടെങ്കിൽ അത് കണ്ടുപിടിച്ചതിന് ശേഷം നമ്മൾ എന്ത് നോക്കണമെന്ന് പറഞ്ഞേക്കുന്നത്, 3 വർഷങ്ങളിലത്തെ റീവാലുവേഷൻ ഡെഫിസിറ്റ് ഉണ്ടോ നോക്കണം. പക്ഷേ ഇത് നടക്കുന്നത് ആദ്യത്തെ കൊല്ലം ആയതുകൊണ്ട് അതിന് എന്തില്ല, 3 വർഷങ്ങളില്ല. അപ്പോൾ നമുക്ക് നേരെ ജേണൽ എൻട്രിയിലേക്ക് പോവാം. മനസ്സിലായില്ലേ? എപ്പോഴും ഞാൻ പറഞ്ഞിട്ടുണ്ട്, എപ്പോഴും നമ്മൾ ചെയ്യുമ്പോൾ എന്ത് ചെയ്യണം, റീവാലുവേഷൻ സർപ്ലസോ ഡെഫിസിറ്റോ കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ പിന്നെ നോക്കേണ്ടത് 3 വർഷങ്ങളിലത്തെ എന്തെങ്കിലും ഡീറ്റെയിൽസ് തന്നിട്ടുണ്ടോ എന്നാണ്. ഈ ക്വസ്റ്റ്യനിൽ പ്രത്യേകിച്ചൊന്നും പറഞ്ഞിട്ടില്ല, കാരണം ഫസ്റ്റ് ഇയർ ആണ് നടക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ 3 വർഷങ്ങളില്ല. അപ്പോൾ ഇതിന് മുമ്പത്തെ ഇൻക്രീസോ ഡിക്രീസോ ഇല്ല. നമുക്ക് നേരെ ജേണൽ എൻട്രിയിലേക്ക് പോകാം. ഇതെന്താണ്, റീവാലുവേഷൻ ഇൻക്രീസ് ആണ്. അപ്പോൾ എന്താണ് ജേണൽ എൻട്രി വരിക, പ്രോപ്പർട്ടി പ്ലാന്റ് ആൻഡ് എക്യുപ്മെൻറ്റ് അക്കൗണ്ട് എറ്റർ ടു റീവാലുവേഷൻ സർപ്ലസ് അക്കൗണ്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ 2 ലാക്സിന് ഡിഫറൻസ് ആണുള്ളത്. അപ്പോൾ നമ്മുടെ അസറ്റ് ഇപ്പോൾ കെടുക്കുന്നത് 12 ലാക്സിലാണ്. അത് എത്രയായിട്ട് മാറ്റണം, നമുക്ക് 14 ലാക്സ് ആയിട്ട് മാറ്റണം. അപ്പോൾ നമ്മൾ ഡെബിറ്റ് ചെയ്താലാണ് അസറ്റിൻ്റെ വാല്യൂ കൂടുക. അതുകൊണ്ട് നമ്മൾ പ്രോപ്പർട്ടി പ്ലാന്റ് ആൻഡ് എക്യുപ്മെൻറ്റ് നമ്മൾ ഡെബിറ്റ് ചെയ്തു. അപ്പോൾ കിട്ടിയ നമുക്ക് ലാഭം നമ്മൾ റീവാലുവേഷൻ സർപ്ലസ് അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുകയും ചെയ്തു. അങ്ങനെ നമ്മൾ ജേണൽ എൻട്രി എഴുതി, പ്രോപ്പർട്ടി പ്ലാന്റ് ആൻഡ് എക്യുപ്മെൻറ്റ് അക്കൗണ്ട് എറ്റർ 2 ലാക്സ് ടു റീവാലുവേഷൻ സർപ്ലസ് അക്കൗണ്ട് 2 ലാക്സ് നമ്മൾ എഴുതി. ഇനി നമുക്ക് അടുത്ത ഒരു ക്വസ്റ്റ്യനും കൂടി ഉണ്ട്, അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് എങ്ങനെയെന്ന് നോക്കാം. അപ്പോൾ സെക്കൻഡ് ക്വസ്റ്റ്യൻ ആൻസർ ചെയ്യാനായിട്ട് നമ്മൾ സാധാരണ ചെയ്യുന്ന പോലെ തന്നെ റീവാലുഡ് എമൗണ്ടും ക്യാരിങ് എമൗണ്ടും എഴുതുക. ഇവിടെ എന്തായി മാറി, നമ്മുടെ റീവാലുഡ് എമൗണ്ടിൽ ചേഞ്ച് വന്നു. ഇപ്പോൾ നമുക്ക് റീവാലുവേഷൻ എമൗണ്ട് എത്ര കിട്ടിയിരിക്കുന്നത്, 9 ലാക്സ് ആണ് കിട്ടിയിരിക്കുന്നത്. അതാണ് ക്വസ്റ്റ്യനിൽ തന്നിട്ടുണ്ടല്ലോ. അപ്പോൾ നമ്മൾ 9 ലാക്സ് എഴുതുക. ഓൾസോ ഷോ ദി അക്കൗണ്ടിങ് ട്രീറ്റ്മെൻറ്റ് ഇഫ് ഇറ്റ് ഈസ് വാല്യൂഡ് അറ്റ് 9 ലാക്സ് ഇൻ ദ സെക്കൻഡ് ഇയർ. അപ്പോൾ സെക്കൻഡ് ഇയറിൽ നമ്മുടെ റീവാലുവേഷൻ എമൗണ്ട് 9 ലാക്സ് ആണ്. ക്യാരിങ് എമൗണ്ടിൽ വ്യത്യാസമൊന്നുമില്ല, എത്ര തന്നെയാണ് പണ്ടത്തെ എമൗണ്ട്, എത്രയാണ്, 12 ലാക്സ് തന്നെയാണ് ഇപ്പോഴത്തെയും ക്യാരിങ് എമൗണ്ട്. അപ്പോൾ ഇവിടെ എന്താണ്, റീവാലുവേഷൻ എമൗണ്ട് ക്യാരിങ് എമൗണ്ടിനേക്കാൾ കുറവാണ്. അപ്പോൾ എന്താണ്, റീവാലുവേഷൻ ഡിക്രീസ് ആണ്. അപ്പോൾ നമുക്ക് എന്താ കിട്ടുക, റീവാലുവേഷൻ ഡെഫിസിറ്റ് ആണ് കിട്ടുക. എത്ര എമൗണ്ട്, 3 ലാക്സ്. 12 ലാക്കും 9 ലാക്കും നമ്മുടെ ഡിഫറൻസ് എന്ന് പറയുന്നത് 3 ലാക്സ് ആണ്. അപ്പോൾ നമ്മൾ 3 ലാക്സ് എഴുതി. ഇനി നമ്മൾ എന്താ ചെയ്യേണ്ടത്, നമ്മൾ ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ട് നമുക്ക് ഇത് കഴിഞ്ഞാൽ മുമ്പത്തെ എന്തെങ്കിലും ഇൻക്രീസ് ഉണ്ടോ നോക്കണം. അപ്പോൾ നമുക്ക് ഇത് നടന്നേക്കേണ്ടത് ഏത് കൊല്ലമാണ്, സെക്കൻഡ് ഇയറിലാണ്. ഫസ്റ്റ് ഇയറിൽ എന്ത് നടന്നിട്ടുണ്ട്, റീവാലുവേഷൻ ഇൻക്രീസ് നടന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഇപ്പം നമുക്ക് വന്ന ഈ നഷ്ടം അതിൽ നിന്ന് കോമ്പൻസേറ്റ് ചെയ്യാനായിട്ട് പറ്റും. കാരണം മനസ്സിലായില്ലേ, ഇത് കൃത്യമായിട്ട് സെക്കൻഡ് ഇയറിൽ നടന്ന കേസാന്ന് പറഞ്ഞത് കൊണ്ട് നമുക്ക് ഈ സെക്കൻഡ് ഇയറിൽ നമുക്ക് റീവാലുവേഷൻ ഡെഫിസിറ്റ് വന്നിട്ട് നമുക്ക് 3 ലക്ഷം രൂപ നഷ്ടം വന്നിട്ടുണ്ട്. അത് നമ്മൾ കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ നമ്മൾ മുന്നോട്ട്
ബാക്കിലേക്ക് നോക്കണം കഴിഞ്ഞ വർഷങ്ങളിലെ എന്തെങ്കിലും റീവാലുവേഷൻ ഇൻക്രീസ് ഉണ്ടോ എന്ന് അപ്പോൾ നമുക്ക് എന്തുണ്ടായിട്ടുണ്ട് ഫസ്റ്റ് ഇയറിലെ റീവാലുവേഷൻ ഇൻക്രീസ് ഉണ്ടായിട്ട് നമുക്ക് എത്ര രൂപ ലാഭം കിട്ടിയിട്ടുണ്ട് 2 lakh rupees റീവാലുവേഷൻ സർപ്ലസ് അക്കൗണ്ടിലേക്ക് കൊടുക്കുന്നുണ്ട് അപ്പോൾ ഈ വർഷം നടന്ന ഈ നഷ്ടം നമുക്ക് അതിൽ നിന്ന് കോമ്പൻസേറ്റ് ചെയ്യാനായിട്ട് പറ്റും ഓക്കെ കഴിഞ്ഞ പ്രോബ്ലത്തിൽ എന്താ ചെയ്യാത്തതെന്ന് മനസ്സിലായി പറഞ്ഞത് മനസ്സിലായില്ലേ കഴിഞ്ഞ പ്രോബ്ലത്തിൽ ഫസ്റ്റ് ഇയർ സെക്കൻഡ് ഇയർ ഒന്നും സെഗ്രിഗേഷൻ നടന്നിട്ടില്ല രണ്ടും ഒരേ വർഷം തന്നെയാണ് നടന്നേക്കുന്നത് അപ്പോൾ നമ്മൾ അസ്യൂം ചെയ്തു ഇവിടെ കൃത്യമായിട്ട് ഫസ്റ്റ് ഇയർ സെക്കൻഡ് ഇയർ എന്ന് പറഞ്ഞത് കൊണ്ട് നമുക്ക് അങ്ങനെ കാൽക്കുലേഷൻ നടത്താനായിട്ട് പറ്റും അപ്പോൾ എഴുതാം പ്രീവിയസ് ഇൻക്രീസ് എത്രയുണ്ട് 2 lakhs ഉണ്ട് അപ്പോൾ നമ്മൾ ജേണൽ എൻട്രി എഴുതുമ്പോൾ ഈ മൊത്തം ഈ വർഷം ഉണ്ടായ ഡെഫിസിറ്റ് എമൗണ്ട് ആയ 3 lakhs നമ്മൾ മൊത്തം പി എൽ അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യേണ്ട ആ 3 lakhsൽ നിന്ന് നമുക്ക് പണ്ടത്തെ ലാഭമായ 2 lakhs കുറച്ച് ബാക്കിയുള്ള 1 lakh എമൗണ്ട് മാത്രം നമ്മൾ എന്തിലേക്ക് ട്രാൻസ്ഫർ ചെയ്താൽ മതി പി എൽ അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്താൽ മതി അപ്പോൾ എന്തായിരിക്കും ജേണൽ എൻട്രി വരിക റീവാലുവേഷൻ സർപ്ലസ് അക്കൗണ്ട് എച്ചർ എത്രയാണ് നമുക്ക് പണ്ട് കൊടുക്കേണ്ടത് 2 lakhs ആണ് നമ്മൾ റീവാലുവേഷൻ സർപ്ലസ് അക്കൗണ്ടിൽ കൊടുക്കുന്നത് 2 lakhs സ്റ്റേറ്റ്മെൻറ്റ് ഓഫ് പ്രോഫിറ്റ് ഓർ ലോസ് അക്കൗണ്ട് എത്രയുണ്ട് ബാക്കി ഇനി എത്രയുണ്ട് മൊത്തം നമുക്ക് ഉണ്ടായ നഷ്ടം 3 lakhs ആണ് അതിൽ 2 lakhs നമ്മൾ റീവാലുവേഷൻ സർപ്ലസ് അക്കൗണ്ടിൽ നിന്ന് എടുത്തു ബാക്കി നമുക്ക് 1 lakh ഉണ്ട് അപ്പോൾ സ്റ്റേറ്റ്മെൻറ്റ് ഓഫ് പ്രോഫിറ്റ് ഓർ ലോസ് അക്കൗണ്ട് 1 lakh ടു പ്രോപ്പർട്ടി പ്ലാന്റ് ആൻഡ് എക്യുപ്മെൻറ്റ് അക്കൗണ്ട് ഇത് മൊത്തം നഷ്ടമായ 3 lakhs അത്രയ്ക്ക് വെച്ച് നമ്മൾ കുറയ്ക്കണം ഇപ്പോൾ കിടക്കേണ്ട 12 lakhsിലാണ് പക്ഷേ ഇപ്പോൾ അതിന് എത്രയും വിലയുള്ളോ 9 lakhs ഉള്ള അസറ്റിൻ്റെ വാല്യൂ 9 lakhലേക്ക് കുറയ്ക്കണം അപ്പോൾ 3 lakhs നമ്മൾ ക്രെഡിറ്റ് ചെയ്തു അപ്പോൾ അങ്ങനെയാണ് ജേണൽ എൻട്രി വരിക റീവാലുവേഷൻ സർപ്ലസ് അക്കൗണ്ട് എച്ച് 2 lakh സ്റ്റേറ്റ്മെൻറ്റ് ഓഫ് പ്രോഫിറ്റ് ഓർ ലോസ് അക്കൗണ്ട് 1 lakh പ്രോപ്പർട്ടി പ്ലാന്റ് ആൻഡ് എക്യുപ്മെൻറ്റ് 3 lakhs ഓക്കെ അപ്പോൾ നമ്മൾ ഇത് രണ്ടും രണ്ട് സെപ്പറേറ്റ് വർഷമായതുകൊണ്ട് മുമ്പത്തെ റീവാലുവേഷൻ ഇൻക്രീസ് ഇവിടെ നമ്മൾ കൺസിഡർ ചെയ്തിട്ടാണ് പ്രോബ്ലം വർക്കൗട്ട് ചെയ്തത് ഓക്കെ Thank you.